ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഫ്രഷ് സാൽമൺ ഫ്രൈയും റൈസുമാണ്. ഏകദേശം 1 കിലോ ഫ്രഷ് സാൽമൺ നല്ല വൃത്തിയായിട്ട് കഴുകിയൊക്കെ കുട്ടപ്പന്മാരായിട്ട് നിരത്തി വെക്കുക. എന്നിട്ട് നമ്മുടെ നാടൻ സ്പൈസ് മിക്സിനായിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, അത്യാവശ്യം ഉപ്പ്, അതിലേക്ക് പച്ച വെളിച്ചെണ്ണ 1 ടീസ്പൂൺ അങ്ങോട്ട് ഒഴിച്ച് നല്ലോണം ഇളക്കിയെടുക്കുക. എന്നിട്ട് നാടൻ കൂട്ട് നല്ലോണം പൊട്ടിയിടുന്ന പോലെ നമ്മുടെ എല്ലാ കഷ്ണത്തിനും തേച്ച് പിടിപ്പിക്കുക. നല്ല ഫാറ്റി ഫിഷ് ആയതുകൊണ്ട് വേറെ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. പാനിലേക്ക് അങ്ങോട്ട് വെച്ച് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. 5 മിനിറ്റ് വീതം ഓരോ സൈഡും മീഡിയം ഫ്ലെയിമിൽ. മീൻ മാറ്റിയതിന് ശേഷം ആ ഫാറ്റിലേക്ക് തന്നെ കുറച്ച് സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വീണ്ടും മീൻ തിരിച്ചു വെച്ച് ബാക്കിയുള്ള സ്പേസിൽ നമ്മൾ നേരത്തെ കുക്ക് വെച്ചിരുന്ന റൈസ് അങ്ങോട്ട് ഫില്ല് ചെയ്ത് നിറയ്ക്കുക. ഏകദേശം 5 മിനിറ്റ് കൂടി ഫ്രൈ ചെയ്തതിന് ശേഷം നല്ലോണം ഇളക്കിയെടുക്കുക റൈസ്. സാൽമൺ നല്ല ലെയറായിട്ട് ഇളകി വരും. അതിനിടയിലെല്ലാം നല്ലോണം ഫാറ്റ് ഫില്ലാണ്. അതും സ്പൈസസും ആ റൈസിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് അങ്ങോട്ട് കഴിക്കുക. സൂപ്പർ ടേസ്റ്റാണ്.